ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിൽ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കാവുന്നതാണ്. അപ്പോൾ അല്ലാത്തതൊക്കെ ആയിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ബേഡ് വന്ന് കണ്ടെടുക്കുന്നവർ വരുന്നതിന് 1 മണിക്കൂർ മുന്നേയിട്ട് ഒന്ന് വിളിച്ചിട്ടിറങ്ങാൻ ശ്രമിക്കുക. കാരണം ബേഡ് കളക്ട് ചെയ്യാനും ബാക്കിയുള്ള ആവശ്യങ്ങൾ ഞങ്ങൾ പുറത്താണെങ്കിൽ തിരിച്ച് വരാനുള്ളൊരു സമയമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ആദ്യമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാവാം. നമുക്കപ്പോൾ ഇന്ന് കോഡ് വരുന്നത് R1 R2 എന്നാണ്. ഒരുപാട് വെറൈറ്റീസിൻ്റെ ബേഡുകൾ നമ്മളിലുണ്ട്. അപ്പോൾ ആദ്യമായി വരുന്നത് 2 ടേംഡ് അഡൽറ്റ് കോക്ടെയിലാണ്. രണ്ടുപേരും ഫീമെയിലാണ്. ഒരാൾ ലൂട്ടിനോ കോക്ടെയിലും ഒരാൾ ലൂട്ടിനോ പേളുമാണ്. അവർക്ക് പ്രായം വരുന്നത് ഏകദേശം ഒരു 10 മാസം തൊട്ട് 1 വയസ്സിനകത്ത് പ്രായമുണ്ട്. ഈ 2 ടേംഡ് കോക്ടെയിലിനും നമുക്കിന്ന് പ്രൈസ് വരുന്നത് ഒരാൾക്ക് 1750 രൂപയാണ്. ഇവർക്ക് കോഡ് വരുന്നത് R1 ആണ്. അപ്പോൾ ഒരാൾക്കാണ് പ്രൈസ് വരുന്നത് 1750 രൂപ. അതിന് നമുക്ക് 2 പീസ് അവൈലബിൾ ആണ്. ഇവർക്ക് കോഡ് വരുന്നത് R1 ആണ്. അടുത്ത വരുന്നത് സൺകോണൂറിൻ്റെ ഒരു അടിപൊളി ബ്രീഡിംഗ് ജോഡിയാണ്. ഇവർക്ക് ഏകദേശം 3.5 വയസ്സോളം പ്രായമുണ്ട്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ഉണ്ട്. 2019, 2020 DNA കാർഡാണ് ഇവർക്കുള്ളത്. ഓൾഡ് DNA ആണ്. ഇവർക്ക് ഏകദേശം 3.5 വയസ്സ് പ്രായമുണ്ട്. ഈ ഒരു കൺഫേം ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് വരുന്ന പ്രൈസ് 22,000 രൂപയാണ്. ഇവർക്ക് കോഡ് വരുന്നത് R2 ആണ്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 22,000 രൂപയാണ്. ഇവർക്ക് കോഡ് വരുന്നത് R2 ആണ്. നന്നായിട്ട് ചിക്സൊക്കെ ഇറങ്ങുന്നൊരു പെയറാണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇവരെ ചിക്ക് ഉണ്ട് സെയിലിനായിട്ട്. അടുത്തായി വരുന്നത് ബ്ലൂ സിനമൺ കോണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 6,000 രൂപയാണ്. ഇവർക്ക് കോഡ് വരുന്നത് R3 ആണ്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. ഓൾഡ് DNA ആണ്. അപ്പോൾ ഏകദേശം ഒരു 2 വയസ്സ് പ്രായമുള്ള ഈ ഒരു ബ്ലൂ സിനമൺ കോണൂറിന് ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 6,000 രൂപയാണ്. ഇവർക്ക് കോഡ് വരുന്നത് R3 ആണ്. മെയിലിനും ഫീമെയിലിനും DNA കാർഡും അവൈലബിൾ ആണ്. 2022 DNA ആണ് അവർക്കുള്ളത്. മെയിലും ഫീമെയിലും ബ്ലൂ സിനമൺ തന്നെയാണ്. അപ്പോൾ അടുത്തായി വരുന്നത് ഒരു ബ്ലൂ ഗ്രീൻ ചീക്കിൻ്റെ അഡൽറ്റ് ഫീമെയിലാണ്. അപ്പോൾ ഈ ഒരു ഫീമെയിലിന് ഏകദേശം ഒരു 16-17 മാസം പ്രായമുണ്ട്. ക്രോസ് റിങ് ബേഡാണ്. DNA കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ബ്ലൂ ഗ്രീൻ ചീക്ക് കോണൂറിൻ്റെ അഡൽറ്റ് ഫീമെയിലിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 3,700 രൂപയാണ്. കോഡ് വരുന്നത് R4 ആണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ബേഡാണ്. ചീക്കൊക്കെ ഇപ്പോൾ നല്ല കളറേഷനുണ്ട് ചീക്കിലൊക്കെ. അപ്പോൾ ഈ ഒരു അഡൽറ്റ് ഫീമെയിലിന് നമുക്ക് പ്രൈസ് വരുന്നത് 3,700 രൂപയാണ്. ഇവർക്ക് കോഡ് വരുന്നത് R4 ആണ്. അടുത്തായിട്ട് നമുക്ക് ഉള്ളത് ബ്ലാക്ക് ക്യാപ്ഡ് കോണൂറിൻ്റെ 2 അഡൽറ്റ് മെയിലാണ്. ഈ ഒരു അഡൽറ്റ് മെയിലിന് നമുക്ക് ഒരാൾക്ക് പ്രൈസ് വരുന്നത് 5,500 രൂപയാണ്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ബ്ലാക്ക് ക്യാപ്ഡ് കോണൂറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു അഡൽറ്റ് മെയിലിന് നമുക്ക് പ്രൈസ് വരുന്നത് 5,500 രൂപയാണ്. കോഡ് വരുന്നത് R5 ആണ്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. രണ്ടുപേരും മെയിലാണ്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് 5,500 രൂപ. അടുത്തായി വരുന്നത്
ആൽബിനോ കോക്ടെയിലിൻ്റെ ഒരു അഡൽറ്റ് പേരാണ്. ഇവർക്ക് ഏകദേശം 10 മാസം തൊട്ട് 11 മാസമാണ് പ്രായം. രണ്ടുപേരും റെഡ് ഐ തന്നെയാണ്. നല്ല ക്വാളിറ്റിയും സൈസുമുള്ള പേരാണ്. അപ്പോൾ ഈ ഒരു അഡൽറ്റ് പേരിന് നമുക്ക് കോഡ് വരുന്നത് R6 ആണ്. പ്രൈസ് വരുന്നത് 4500 രൂപയാണ്. മെയിലും ഫീമെയിലും ആൽബിനോ കോക്ടെയിൽ തന്നെയാണ്. രണ്ടുപേർക്കും റെഡ് ഐ തന്നെയാണ് രണ്ടുപേരും. ഇതൊരു സെറ്റിൽഡ് പെയറാണ്. 1-2 മാസത്തിനകത്ത് നമുക്ക് ബ്രീഡ് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഈ ഒരു അഡൽറ്റ് പേരിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 4500 രൂപയാണ്. കോഡ് വരുന്നത് R6 ആണ്. അടുത്തായിട്ട് വരുന്നത് ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലും സിനമൺ കോക്ടെയിൽ മെയിലുമായിട്ടുള്ള ഒരു അഡൽറ്റ് പെയറാണ്. ഈ ഒരു അഡൽറ്റ് പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 2300 രൂപയാണ്. ഇവർക്ക് കോഡ് വരുന്നത് R7 ആണ്. അപ്പോൾ ഇതിനകത്ത് സിനമൺ കോക്ടെയിലാണ് മെയില്, ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലാണ്. ഇവർക്കും ഏകദേശം 10 to 11 മാസം പ്രായമുണ്ട്. അപ്പോൾ റെഡി ടു ബ്രീഡ് കണ്ടീഷനുള്ള ഈ ഒരു പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് R7 ആണ്. പ്രൈസ് വരുന്നത് 2300 രൂപ മാത്രമാണ്. അടുത്തായിട്ട് വരുന്ന ആഫ്രിക്കൻ്റെ പേരുകളാണ്. ആൽബിനോ പീച്ച് ഫീമെയിലും വയലറ്റ് പീച്ച് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. മെയിൽ വന്നിട്ട് ട്രൂ ബ്ലൂ സീരീസാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 2300 രൂപയാണ്. ഫീമെയിൽ ആൽബിനോ പീച്ചാണ്, മെയിൽ വയലറ്റ് പീച്ചുമാണ്. മെയിൽ DF ആണ്, ഡബിൾ ഫാക്ടർ വയലറ്റ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 2300 രൂപയും കോഡ് വരുന്നത് R8 ആണ്. അടുത്ത വരുന്ന ട്രൂ ബ്ലൂ സീരീസിൽ തന്നെ പെട്ട വയലറ്റ് ബീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. രണ്ടുപേരും DF ആണ്. നല്ല കളറേഷനുള്ള ബേഡാണ്, നല്ല ക്വാളിറ്റിയിലുമുള്ള ബേഡാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് R9 ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഇവർക്ക് ഏകദേശം 1.5 വയസ്സിനകത്തേ പ്രായമുള്ളൂ. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 1600 രൂപ. കോഡ് വരുന്നത് R9 ആണ്. മെയിലും ഫീമെയിലും DF വയലറ്റ് പീച്ച് തന്നെയാണ്. അടുത്തതായി വരുന്നത് ലൂട്ടിന ഓറഞ്ച് ടോപ്പ് ലൈൻ്റെ നല്ല ക്വാളിറ്റിയുള്ളൊരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 1700 രൂപയാണ്. രണ്ടുപേരും ലൂട്ടിന ഓറഞ്ച് ടോപ്പ് ലൈൻ തന്നെയാണ്. ഇവർക്ക് കോഡ് വരുന്നത് R10 ആണ്. അപ്പോൾ ലൂട്ടിന ഓറഞ്ച് ടോപ്പ് ലൈൻ്റെ നല്ല ഹെവി ക്വാളിറ്റിയിലുള്ള ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് R10 ആണ്. മെയിലും ഫീമെയിലും ലൂട്ടിന ഓറഞ്ച് ടോപ്പ് ലൈൻ തന്നെയാണ്. അപ്പോൾ അവർക്ക് കോഡ് വരുന്നത് R10. അടുത്ത വരുന്നത് ലൂട്ടിന ഓറഞ്ച് ഫേസ് ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല പ്രൈസിലൊക്കെ നിന്നൊരു ബേഡാണിത്. അപ്പോൾ നമുക്കിന്ന് ഈ ഒരു ബ്രീഡിംഗ് പെയറിന് വരുന്ന പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1600 രൂപയാണ്. കോഡ് വരുന്നത് R11 ആണ്. R11 ആണ് കോഡ് വരുന്നത്. അവർക്ക് പ്രൈസ് വരുന്നത് 1600 രൂപയും. ലൂട്ടിന ഓറഞ്ച് ഫേസാണ് രണ്ടുപേരും. നല്ലൊരു ബ്രീഡിംഗ് ജോഡിയാണ്. തുടക്കക്കാർക്ക് കൺഫേമായിട്ട് സെറ്റ് ചെയ്യാവുന്ന പേരുകളാണ് എല്ലാം. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 1600 രൂപ. അടുത്ത വരുന്നത് ഗ്രീൻ ഗോൾഡിയൻ ഫിഞ്ചസിൻ്റെ ഒരു 10 മാസം പ്രായമുള്ള അഡൽറ്റ് പെയറാണ്. ഇത് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണിത്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 3000 രൂപയാണ്. കോഡ് വരുന്നത് R12 ആണ്. അപ്പോൾ ഇവർക്ക് നമുക്ക് കോഡ് വരുന്നത് R12 ആണ്.
അവർക്ക് 10 മാസമാണ് പ്രായം. റെഡി ടു ബ്രീഡ് കണ്ടീഷനുള്ള പേരാണ്. അപ്പോൾ അവർക്ക് പ്രൈസ് വരുന്നത് 3000 രൂപയാണ്. അടുത്ത വരുന്നത് R13 R13 ബ്ലാക്ക് ചീക്ക് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. മെയിലും ഫീമെയിലും ബ്ലാക്ക് ചീക്ക് തന്നെയാണ്. നല്ല മാർക്കിംഗ് ഒക്കെ ഉള്ളൊരു പെയറാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 450 രൂപയാണ്. കോഡ് വരുന്നത് R13. മെയിലും ഫീമെയിലും ബ്ലാക്ക് ചീക്ക് ഫിഞ്ചസ് തന്നെയാണ്. അപ്പോൾ ബ്ലാക്ക് ചീക്ക് ഫിഞ്ചസിൻ്റെ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് R13. അവർക്ക് പ്രൈസ് വരുന്നത് 450 രൂപയാണ്. അടുത്തിട്ട് നമുക്ക് വരുന്നത് സൺകോണൂറിൻ്റെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള 3 ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. നമുക്ക് മുന്നത്തെ ഈ വീഡിയോ തന്നെ R2 കാണിച്ചുള്ളത് ഇതിൻ്റെ പേരൻസ് ആണ്. അപ്പോൾ ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിന് ഒരു പീസിന് നമുക്ക് പ്രൈസ് വരുന്നത് 5000 രൂപയാണ്. കോഡ് വരുന്നത് R14. അപ്പോൾ സൺകോണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 5000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ്. അപ്പോൾ ഇതിൽ ഒരു ചിക്കിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 5000 രൂപ. നമുക്ക് 3 ചിക്ക് അവൈലബിൾ ആണ്. R14 കോഡ് വരുന്നത്. അടുത്തായി വരുന്നത് സ്മാൾ കോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഇതിനകത്ത് നമുക്ക് 4 പൈനാപ്പിൾ അവൈലബിൾ ആണ്. 2 യെല്ലോ ഷെഡ് കോണൂറും 1 സിനമൺ കോണൂറും അവൈലബിൾ ആണ്. അതിൽ പൈനാപ്പിൾ കോണൂറിന് 1750 രൂപയും സിനമൺ കോണൂറിനും യെല്ലോ ഷെഡ് കോണൂറിനും ഒരു പീസിന് 1500 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല എനർജറ്റിക് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നമുക്ക് ഈസി ആയിട്ട് അവരെ ഫീഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു സ്മാൾ കോണൂറിൻ്റെ വില പൈനാപ്പിൾ കോണൂറിന് നമുക്ക് പ്രൈസ് വരുന്നത് 1750 രൂപ. കോഡ് വരുന്നത് R15. അടുത്തായിട്ട് വരുന്നത് R16. R16 വരുന്നത് ടേംഡ് ബേഡ്സാണ്. ഒരാൾ ലൂട്ടിനോ പീച്ചും ഒരാൾ പൈനാപ്പിളുമാണ്. പൈനാപ്പിൾ കോണൂർ 2 ടൈംസ് ഹാൻഡ് ഫീഡ് ചെയ്യുന്നുണ്ട്. ബാക്കി സെൽഫ് ഫീഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഇപ്പോൾ പൈനാപ്പിൾ കോണൂറിന് വരുന്ന പ്രൈസ് 2000 രൂപയും ലൂട്ടിന ഫുള്ളി ടേംഡ് സെൽഫ് ഫീഡിങ് ചിക്കാണ്. അപ്പോൾ അതിനൊരു 4 മാസം പ്രായമുണ്ട്. അപ്പോൾ ടേംഡ് ആയിട്ടുള്ള ലൂട്ടിനേക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 700 രൂപ മാത്രമാണ്. ലൂട്ടിന ബീച്ചിൻ്റെ ഒരു ടേംഡ് ചിക്കിന് നമുക്കിന്ന് വരുന്ന പ്രൈസ് 700 രൂപ. പൈനാപ്പിൾ കോണൂറിന് 2000 രൂപയും. പൈനാപ്പിൾ കോണൂർ 2 ടൈം ഹാൻഡ് ഫീഡ് ചെയ്യുന്നുണ്ട്. സെൽഫ് ഫീഡിങ്ങും സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു 300 രൂപ ചാർജ് വരും. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, താങ്ക് യു.